എങ്കിലും ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ ഒരു പ്രബുദ്ധ സദസ്സിൽ കേച്ചനെ പോലുള്ള മഹാരഥന്മാരിരിക്കുന്ന ഒരു സദസ്സിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ടി വി കെ 19 വർഷമായി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. പഴയ തലമുറയിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെയും പത്രപ്രവർത്തകരെയും സാംസ്കാരിക പ്രവർത്തകരെയും അനുസ്മരിക്കുക എന്ന് പറയുന്നത് ഒരു പോരാട്ടമാണ്. അനുസ്മരണം ഒരു പോരാട്ടമാണ്. കാരണം ഓർമ്മകൾ വേണ്ട, ചരിത്രം വേണ്ട എന്ന് പറയുന്ന ഒരു പുതിയ കാലഘട്ടത്തിൽ മൃഗങ്ങളെപ്പോലെ വർത്തമാന കാലഘട്ടത്തിലെ വിഷയങ്ങളുമായി പ്രതികരിച്ച് മുന്നോട്ട് പോയാൽ മതി, മറ്റൊന്നും വേണ്ട എന്ന് പറയുന്ന തത്വശാസ്ത്രത്തിന് വലിയ പിൻബലം കിട്ടുന്ന ഒരു കാലഘട്ടത്തിൽ മുന്നിൽ നടന്ന് മുള്ളിൽ നടന്ന് ഈ ലോകത്തിന്റെ സത്യം കാലത്തിനും ദേശത്തിനും അപ്പുറത്തേക്ക് എത്തിക്കുവാൻ പരിശ്രമിച്ചവർ. നമ്മള് നമ്മുടെ അവാർഡ് വാങ്ങിയ കുട്ടികൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പ്ലസ് ഉണ്ടല്ലോ, പ്ലസ് എ പ്ലസ് വാങ്ങിയല്ലോ, പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്നുണ്ടല്ലോ. പ്ലസ്സിന് ഞാൻ കൊടുക്കുന്ന ഒരു വ്യാഖ്യാനം, അത് കാലദേശങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള മുന്നോട്ടുള്ള പ്രയാണമാണ്. കാലത്തെയും ദേശത്തെയും നമുക്ക് ഗ്രാഫ് വരയ്ക്കുമ്പോൾ കാലത്തെ വൈ ആക്സിസിലും ദേശത്തെ എക്സ് ആക്സിലും വരയ്ക്കാം. അപ്പോ വൈ ആക്സിസും എക്സ് ആക്സിസും ചേരുന്നതാണ് പ്ലസ്. മനുഷ്യൻ മനുഷ്യനായത് കാലത്തിനും ദേശത്തിനും അപ്പുറത്തേക്ക് യാത്ര ചെയ്യുവാൻ ചിന്ത കൊണ്ടും ശരീരം കൊണ്ടും യാത്ര ചെയ്യുവാനുള്ള പരിശ്രമങ്ങളിലൂടെയാണ് മനുഷ്യന്റെ എല്ലാവിധ ശാസ്ത്ര പുരോഗതിയും ഉണ്ടായത്. കാലത്തിനപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയാ ഭാഷ കണ്ടുപിടിച്ചത്, ദേശത്തിനപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയാണ് വാഹനങ്ങൾ കണ്ടുപിടിച്ചത്. ഇപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ഗവേഷണം നടത്തുന്നത് ദേശാന്തര ഗമനം, ഭൂമിക്കകത്തു നിന്ന് പുറത്തേക്ക് പോകാൻ, അവിടെ നിന്ന് സൂര്യനിലേക്ക് പോകാൻ, ചന്ദ്രനിലേക്ക്, ചൊവ്വയിലേക്ക് പോകാൻ, ദേശത്തിനപ്പുറത്തേക്ക് പോകാനാണ്. അപ്പൊ നമ്മുടെ അറിവുകളെ കാലദേശങ്ങൾക്കപ്പുറത്തേക്ക് എത്തിക്കുന്ന ഒരു മഹാപ്രക്രിയയായിരുന്നു പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് മലയാളം പത്രപ്രവർത്തകരെ നമുക്കറിയാം. ഇന്ന് പത്രപ്രവർത്തനം കുട്ടികളുടെ ഒരു ഫാഷനും പാഷനും ഒക്കെയായി മാറുന്ന കാലഘട്ടമാണ്. എന്നാൽ അന്ന് അച്ചടി മാധ്യമങ്ങൾ ഉള്ള കാലത്ത് അച്ചു നിരത്തിയിട്ട് ഇന്നത്തെ പോലെ വാർത്ത വരുന്ന ഉൽപ്പാദിപ്പിക്കുന്ന കാലമല്ല. വാർത്തകൾ അന്വേഷിച്ചു പോയിട്ട് ആ വാർത്തകൾ കൊണ്ടുവന്നിട്ട് അത് തയ്യാറാക്കി അത് എഡിറ്റ് ചെയ്ത് ആ എഡിറ്റ് ചെയ്ത ഫോണ്ടുകൾ അത് അച്ചുപെറുക്കി വെച്ച് അത് ഒരു ബാൻഡിട്ട് ഇത് മുറുക്കി എന്നിട്ട് പ്രസ്സിൽ വെച്ചിട്ട് ലിവർ വലിക്കുമ്പോ കടലാസിൽ പ്രസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ പ്രസ് ക്ലബ്ബ് എന്നുള്ള പേര് വന്നത് ഈ പ്രസ് ചെയ്യുന്നത് കൊണ്ടാണ്. പത്രത്തിന് പ്രസ് എന്ന് പേര് വന്നത്, അമർത്തിയിട്ട് കടലാസിൽ പ്രിന്റ് ചെയ്തിട്ടെടുക്കും. അന്ന് ഈ അക്ഷരങ്ങൾ പെറുക്കി വെക്കുന്ന ഒരു പണിയുണ്ടല്ലോ, രസകരമായ ഒരുപാട് കഥകളുണ്ട് അതുമായി ബന്ധപ്പെട്ട്. ഒരു നാടകത്തിന്റെ പുസ്തകം പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കും. നാടകത്തിൽ ക്ലാര എന്നുള്ളൊരു കഥാപാത്രത്തിന്റെ പേര് മാറ്റണമെന്നാണ് പ്രസ്സുകാർ പറഞ്ഞത്. കാരണം ഈ ക്ലാ വളരെ അപൂർവമായി ഉപയോഗിക്കുന്ന അക്ഷരമായതുകൊണ്ട് ഒരു പേജിൽ 10 തവണയൊക്കെ ക്ലാരയുടെ സംഭാഷണം ഉണ്ട്. അപ്പൊ 10 ക്ലാ ആ പ്രസ്സിലില്ല, അതുകൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞു. അവസാനം ആ നാടകത്തിന്റെ ആള് പറഞ്ഞു, ക്ലാര എന്നുള്ള കഥാപാത്രത്തെ ഞാൻ മാറ്റൂല. അയാള് പല പ്രസ് പോയിട്ട് കുറെ ക്ലാ കൊണ്ടുപോയി. അപ്പൊ 10 ക്ലാ കിട്ടിയപ്പോ കമ്പോസിങ് ആരംഭിച്ചു. ആരംഭിച്ചു ഇങ്ങനെ നിന്നോണ്ടിരിക്കുമ്പോ ക്ലാര മത്തായി ഒരു വിളി, എടി ക്ലാരയെ ഒരു ക്ലാര കുടി. അപ്പൊ പഴയതായി ഒരു ക്ലാര എന്നെ എടുത്തുകൊണ്ടൊന്ന് വെച്ചു. അപ്പൊ ക്ലാര വരാന്തയിലേക്ക് വന്നിട്ട് സ്റ്റേജിലേക്ക് വന്നിട്ട് പറയാം, നിങ്ങൾ കുറെ നേരമായല്ലോ മനുഷ്യ ക്ലാരയെ ക്ലാരയെ ക്ലാരയെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, 3 ക്ലാ ഒന്നിച്ചു വീഞ്ഞ് നടക്കൂല്ല എന്ന് പറഞ്ഞു. മനസ്സിലായി? അത്തരത്തിൽ അച്ചടി നമ്മുടെ പ്രാകൃത രൂപത്തിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലാണ് എബ്രഹാം ലിങ്കൺ വെടിയേറ്റ് വീണ വാർത്ത ഇന്ത്യയിൽ അറിഞ്ഞ് 2-3 മാസം കഴിഞ്ഞിട്ടാണ്. കാരണം ആടത് കപ്പലിവിടെ വന്നാലല്ലേ പത്രം എടുത്തു. ആ കാലഘട്ടത്തിലാണ് വാർത്തകളുടെ ഉറവിടങ്ങൾ അന്വേഷിച്ചു പോയിട്ട് അതിനെ സമ്പാദിച്ചിട്ട് അതിനെ ശരിയാണോ നോക്കിയിട്ട്. ഇന്ന് വാർത്ത കിട്ടിയാൽ തെറ്റും ശരിയും നോക്കാതെ അടിച്ചുപിടിയല്ലേ, അതിന്റെ ഫലമായിട്ട് ഒരാളുടെ ഫോട്ടോ പല പേരിൽ ചരമ പേജിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക. ഒരാളുടെ ഫോട്ടോ പല പേരിൽ ഒരേ പേജിൽ
മൂന്ന് സ്ഥലത്ത് ഒരാൾ പോട്ടോ, പേര് പല. ആധുനിക ടെക്നോളജി വളരെ വികസിച്ചപ്പോഴും ഇന്നും അങ്ങനെ അബദ്ധങ്ങൾ വരുന്ന കാലത്ത് അന്ന് അബദ്ധം വരാതെ കൃത്യമായി വാർത്തകൾ സത്യമാണോ എന്ന് നോക്കി അത് എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുന്ന ഒരു വലിയ പണിയാ വ്യാസന്റെ പണിയാ. വ്യാസൻ എന്ന വാക്കിന്റെ അർത്ഥം വേദവ്യാസൻ എന്ന് പറഞ്ഞാൽ സംവാദകൻ, സംശോധകൻ, പ്രസാധകൻ. വേദങ്ങളെ സമ്പാദിക്കുകയും സംശോധനം നടത്തുകയും അത് എഴുതിയിട്ട് പ്രസാദിപ്പിക്കുകയും ചെയ്യുന്നവൻ എന്നർത്ഥത്തിലാണ് വ്യസിച്ചവനായതുകൊണ്ടാണ് വേദവ്യാസൻ എന്ന് പേര് വന്നത്. അയാളുടെ പേര് കൃഷ്ണദ്വൈപായനൻ. അതുപോലെ അന്നത്തെ പത്രപ്രവർത്തകര് അവര് ചെയ്യുന്നത് പ്രതിഫലത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല, സത്യം എന്തെന്നറിയാനും സത്യം എന്തെന്ന് പ്രചരിപ്പിക്കുവാനും വേണ്ടിയിട്ടായിരുന്നു. ശാസ്ത്രത്തിന്റെയും സ്പോർട്സിന്റെയും വാർത്തകളും നാട്ടിലുള്ള നന്മയുടെ വാർത്തകളുമായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഇന്ന് നന്മയുടെ വാർത്തകൾക്ക് ആർക്കും താല്പര്യമില്ല, തിന്മയുടെ വാർത്തകൾക്കാണ് ആളുകൾക്ക് വായിക്കാൻ താല്പര്യവും. അതിനാണ് രാത്രിയിൽ 10:30 ശേഷം ക്രൈം FIR എന്നെല്ലാം പറഞ്ഞിട്ട് വൃത്തികെട്ട വാർത്തകൾ കാണാനാണ് ആളുകൾ കൂടുതൽ നിൽക്കുന്നത്. നമ്മുടെ പുതിയ തലമുറ ചിന്തയിൽ നിന്ന് അകലുകയും പൈങ്കിളികളിലേക്ക് ഒതുങ്ങുകയും ചെയ്യുന്നു. നമ്മുടെ മനോരമ, മംഗളം തുടങ്ങിയ വീക്കിലികളുടെ കാലത്ത് അത് ആത്മഹത്യയിലേക്ക് പ്രചരിപ്പിക്കുന്നു, പൈങ്കിളി സാഹിത്യങ്ങൾ ബഹിഷ്കരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊക്കെ ഒരുപാട് ക്യാമ്പയിൻ നടത്തി എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ആ പുസ്തകങ്ങളായിരുന്നു കേരളത്തിലെ വായനശീലം ഉണ്ടാക്കിയതും ആളുകൾക്ക് അക്ഷരജ്ഞാനം ഉണ്ടാക്കാൻ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഈ കൃതികളായിരുന്നു. മുട്ടത്ത് വർക്കിയുടെ നോവല് 5 അധ്യായം വായിച്ചാൽ പിന്നെ ബാക്കി വായിക്കാതെ നിർത്തുമായിരുന്നില്ല എന്നാരും. പക്ഷെ അതില് പൈങ്കിളികളാണ്. പക്ഷെ ഇന്ന് ആ പൈങ്കിളിയേക്കാൾ എത്രയോ ഭീകരമായിരിക്കുന്ന വൃത്തികേടുകൾ. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ കേരളത്തിലെ പ്രബുദ്ധ കേരളം എന്ന് പറയുന്നില്ല, ആ വാക്ക് ഇനി ഉച്ചരിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ സംശയം. ഞാനൊരു സർവേ ഫലം കൂടെ പറയാം. ഒരു സർവേ ഫലം, ഞാനൊരു ഭരണാധികാര പണിയെടുക്കുമ്പോഴും ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനായിരിക്കുമ്പോഴും ഞാനെപ്പോഴും കേരളത്തിന്റെ യുവാക്കളുടെ വയോജനങ്ങളുടെ ചലനങ്ങൾ സൂക്ഷ്മമായി പഠിച്ച് അതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കാറുണ്ട്. പല ഗവേഷണം ചെറിയ ചെറിയ സദസ്സുകളിലൂടെ ഞാൻ വലിയ വലിയ സർവേകൾ നടത്തും. ആ സർവേകള് റാൻഡം സർവേകളാണ്. അതിലൂടെ കിട്ടുന്ന പല ഞെട്ടിപ്പിക്കുന്ന രഹസ്യങ്ങൾ വെച്ചിട്ട് ഞാനൊരു പുസ്തകം തന്നെ തയ്യാറാക്കിയാലോ എന്ന് ആലോചിക്കുക. ആ സർവേയിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, കേരളത്തിലെ പുരുഷന്മാർ 67% അവനവന്റെ അണ്ടർവെയർ ആൾക്കാറില്ല എന്നാണ്. നിങ്ങൾ കേൾക്കുമ്പോൾ തമാശയെന്ന് തോന്നും. സ്ത്രീ ശാക്തീകരണ പ്രക്രിയ ഉണ്ടായിരുന്ന കാലത്തും അവന് പുരുഷന്മാർ 67% അവനവന്റെ അണ്ടർവെയർ പോലും അലക്കാറില്ല. അത് ഭാര്യയോ അമ്മയോ പെങ്ങളിയോ ഏൽപ്പിക്കും. ഞാൻ കുടുംബശ്രീയിലൂടെ നടത്തിയ സർവേയിൽ നിന്ന് കിട്ടിയ വിവരമാണ്. ഞാനത് പല സ്ഥലത്തും പറഞ്ഞിട്ട് പല ആണുങ്ങളും വിചാരിച്ചിട്ടുണ്ട് ഇവനെ വിളിച്ച് ആപത്തായല്ലോ പ്രസംഗിക്കാൻ കേട്ടോ. അതുപോലെ നടത്തിയ ഒരു സർവേ, അതുപോലെ ഞാൻ നടത്തിയ ഒരു സർവേ, ഒരു നിരീക്ഷണം സോഷ്യൽ മീഡിയ വെച്ചിട്ട് നിരീക്ഷണം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിങ്ങളറിയും, സോഷ്യൽ മീഡിയയില് അതിൽ ഗവേഷണം, അതില് ഒരു വാർത്ത, ഇപ്പൊ ഒരു വാർത്ത വന്നു, ആ വാർത്ത എത്ര ആൾ കണ്ടു എന്ന് നമുക്ക്, ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു, ഇത് എത്ര ആൾ കണ്ടു എന്ന് നമുക്ക് കണക്ക്. ആ കണ്ടവരിൽ 50 വയസ്സിന് മേലെയുള്ളവരെത്ര, 30-50 ഇടയിലുള്ളവരെത്ര കണ്ടു, ഇനി 16 വയസ്സിൽ താഴെയുള്ളവരെത്ര കണ്ടു എന്നുള്ള കൃത്യമായ കണക്ക് നമുക്ക് അപ്പൊ തന്നെ ഇങ്ങ് കിട്ടും. എല്ലാം അതിന്റെ കൃത്യമായ ഇൻസൈറ്റ് ഏരിയാ മതി. അങ്ങനെ ഞാനൊരു സർവേ എടുത്തു. ആ സർവേയിൽ മനസ്സിലായത് ഒരു ഒരു കൊല്ലം മുമ്പ് തിരുവനന്തപുരത്ത് ഒരു സ്ത്രീ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരം കിടന്നിരുന്നു. ആ നിരാഹാരം കിടന്നത് അവർക്ക് വേണ്ടിയായിരുന്നില്ല, കാസർഗോഡുള്ള എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടിയായിരുന്നു. അവര് കിടന്ന അവര് അവരുടെ പേര് ദയാഭായി, ലോകമറിയപ്പെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകയാണ്. അവർക്ക് ഈ മനുഷ്യത്വത്തിനെ പറ്റിയിട്ട്, പുതിയ കാലഘട്ടത്തെ പറ്റിയിട്ട് എന്തൊരു ചിന്തയാണെന്ന് അറിയാം. നല്ല ലേഖനങ്ങളും നല്ല പഠനങ്ങളും നടത്തുന്ന, വെറുതെ എഴുതിയിട്ട് വെറുതെ ഇരിക്കുന്നതിന് പകരം നേരിട്ട് പച്ച മനുഷ്യനായി ഇടപെടുന്ന, ഒരു നേട്ടവും കൊതിക്കാതെ ഒരു സ്ത്രീയാണ്. അവര് അവിടെ നിരാഹാരം കിടക്കുമ്പോ ഞാൻ കേരളത്തിലെ യുവാക്കളുടെ പ്രൊഫൈലുകളെല്ലാം നോക്കി, ഫേസ്ബുക്ക് നോക്കി, വാട്സപ്പ് നോക്കി, ഇൻസ്റ്റഗ്രാം നോക്കി, യൂട്യൂബ് നോക്കി, അവിടെയെല്ലാം ഈ ഒരു സ്ത്രീ സമരം നടക്കുന്നതിനോട് എന്തെങ്കിലും ഒരു അഭിപ്രായമോ പ്രതികരണമോ ഒരു ലൈക്കോ കമന്റോ, പോസ്റ്റ് ഒന്നും ആരും ഇട്ടിട്ടില്ല അവരെ പറ്റി, അവർക്ക് പിന്തുണച്ചു, ഒരു കമന്റോ പോലും ഉള്ളത്
കേരളത്തിലെ യുവാക്കളിൽ 20 വയസ്സിൽ താഴെയുള്ളവരിൽ 0.00001% പോലും ഇല്ല. അവരുടെ സമരത്തെ കണ്ടവർ, അതിനോട് പ്രതികരിച്ചവർ. എന്നാൽ ഒരു ചെറുപ്പക്കാരൻ ആ സമരത്തോട് പ്രതികരിച്ചത് അവര് രാത്രിയിൽ ഒറ്റക്ക് അവിടെ കിടന്നുറങ്ങുമ്പോ 17,000 രൂപ ഉണ്ടായിരുന്നു അവരുടെ ബാഗിൽ, പാസ്പോർട്ടും ഐഡന്റിറ്റി കാർഡും ഉണ്ടായിരുന്നു. അതെടുത്ത് ഓടിക്കാൻ മോഷണം പോയി, അവനെ പിടികിട്ടിയിട്ടില്ല. അവരിപ്പോ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ നടക്കുക. അവർക്ക് ചിന്ത ഉണ്ടായി. എന്നാൽ അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോ കൊച്ചിയിലൊരു സംഭവം നടന്നു. കൊച്ചിയിലൊരു സ്ത്രീ വന്നു. ആ സ്ത്രീയെ കാണാൻ 3 ലക്ഷം ചെറുപ്പക്കാര് കേരളത്തിൽ നിന്ന് വണ്ടിയും പിടിച്ച് കൊച്ചിയിലെത്തി. 3 ലക്ഷം ചെറുപ്പക്കാർ. അവരുടെ ഒരു ചിന്ത, ഒരു വാക്ക്, ഒരു ലേഖനം, ഒരഭിപ്രായം ഈ കാലഘട്ടത്തെ പറ്റി ഇതുവരെ ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. അവരുടെ എന്തെന്ന് കാണാനാ പോയത്? ഞാൻ പറയുന്നതിൽ തെറ്റിദ്ധരിക്കരുത്, ചിന്ത എഴുതിയതിന്റെ വള്ളി എടുത്തിട്ട് അപ്പുറത്തെ അക്ഷരത്തിന് മാറ്റിയിട്ടത് കാണാനാ എന്ന് പറഞ്ഞാൽ, സണ്ണി ലിയോൺ എന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ പേര്. ഉന്മാദ നൃത്തം നടത്തുന്ന ഒരു സ്ത്രീയാണ്. അവരെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ചെറുപ്പക്കാർ പോയത്. അപ്പൊ പ്രബുദ്ധ കേരളം എന്ന് പറയാൻ പറ്റുമോ? നമ്മൾ ആലോചിക്കുക. ഞാൻ ഇക്കൊല്ലം ഈ ഒരു 2 മാസത്തിനിടയിൽ 10 കോളേജുകളിൽ പോയി. 10 കോളേജുകളിൽ ഏതാണ്ട് ഒരു 25-30 ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയി. അവിടെയെല്ലാം ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളുടെ ഭക്ഷണം, ഇഷ്ട ഭക്ഷണം ബിരിയാണിയാണ്. ബിരിയാണി പാർസല് വാങ്ങും, ബിരിയാണി പുഴുങ്ങും, ബിരിയാണി ഹോട്ടലിൽ പോയി കഴിക്കും. ബിരിയാണി മയമാണ് ഇപ്പൊ കേരളത്തിൽ, ബിരിയാണി മയമാണ്. ഞാൻ ചോദിക്കുന്നത്, ആ ചെറുപ്പക്കാരോട് ഞാൻ ചോദിച്ചത്, കേരളത്തിൽ കഴിഞ്ഞ 5 വർഷമായി ഏറ്റവും കൂടുതൽ ആളുകൾ ആസ്വദിച്ച ഒരു ബിരിയാണിയാണ്, അതിവിടെ ഇതിന്റെ അടുത്ത് പയ്യന്നൂരിന്റെ അപ്പുറത്ത് ഏച്ചിക്കാനത്തുള്ള ഒരു സന്തോഷം ഉണ്ടാക്കിയ ബിരിയാണി. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി ആസ്വദിച്ചവരെത്ര എന്ന് ചോദിച്ചപ്പോ അങ്ങനെ ഒരു സംഭവം അറിയില്ല. അതിന്റെ ഭീകരമായ കാര്യം മാഷന്മാർക്കും അറിയില്ല. മാഷന്മാരും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം. നമ്മുടെ കുട്ടികൾക്ക് ഒരു ചൊല്ലുണ്ട്, ദാരിദ്ര്യ ദുഃഖത്തെ അറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. അന്യന്റെ ക്ലേശത്തെ കുറിച്ചിട്ട് നമുക്ക് ഒരു സിമ്പതിയും എമ്പതിയും ഒക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ അനുഭവിക്കണ്ടേ? ഇന്നത്തെ തലമുറ അനുഭവിച്ചിട്ടില്ല. ദാരിദ്ര്യം പോയിട്ട് അല്പനേരം വിശക്കുമ്പോഴേക്ക് വല്ലാതെ പടക്കുന്നവരാണ്. ഭക്ഷണത്തിന് വേണ്ടി, ഭക്ഷണത്തിന് ക്ഷാമമില്ലാത്ത ഈ കാലത്താണ് ഭക്ഷണത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പടക്കുന്നത്. ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും അധ്യാപകരായിരിക്കുന്ന ഒരു കുട്ടിയുടെ കല്യാണം, ആ കല്യാണം കഴിക്കുന്ന പയ്യന്റെ അച്ഛനും അമ്മയും അധ്യാപകരാണ്. നോക്കുമ്പോ അധ്യാപകരുടെ ഒരു ദേശീയ സമ്മേളനം അവിടെ മട്ടന്നൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ ഭയങ്കരമാണ്. അപ്പോ മാലയിടലിനിടയിൽ എനിക്ക് വേറെ പരിപാടിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോ 2 സ്റ്റെപ്പിലും ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നു. ഓഡിറ്റോറിയത്തിലല്ല, ആള് കൂടി നിൽക്കുക. ഈ സ്റ്റെപ്പ് 2 സൈഡിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഉള്ളിലേക്കാണ് ഭക്ഷണ ഹാള്. അപ്പൊ ഭക്ഷണ ഹാള് പൂട്ടിയിട്ട് അതിന്റെ അകത്ത് ഇലകളെല്ലാം വെച്ച് തൊടുകറികളെല്ലാം വിളമ്പിയ ശേഷം എഴുത് തുറക്കും. അങ്ങനെ വിവാഹം നടക്കുന്നതിന് മുമ്പ് നമ്മുടെ ബഹുമാന്യരായ അധ്യാപകന്മാരും അധ്യാപികമാരും എല്ലാം തന്നെ ഈ 2 സ്റ്റെപ്പിലും ഫസ്റ്റ് ട്രിപ്പ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുക. അവസാനം ആ ഗ്ലാസിന്റെ വാതിൽ അങ്ങ് തുറന്നപ്പോ അതൊരു ഞാനിങ്ങനെ നോക്കുക, സോമാലിയയിൽ ഭക്ഷണപ്പൊതി എറിഞ്ഞുകൊടുത്താൽ കുട്ടികൾ ഓടുന്ന ഒരു കാഴ്ചയില്ലേ ഭക്ഷണത്തിന് വേണ്ടി, അതേ ഒരു ആർത്തിയോടുകൂടി നമ്മുടെ അധ്യാപകർ ഓടുന്നത് കണ്ടിട്ട് ഞാനിത് പറഞ്ഞ മാഷന്മാരും കൊണ്ട് അവരോട് പറഞ്ഞ പിന്നെ ജമ്മത്തിൽ തന്നെ ഒരു സ്കൂൾ അടുപ്പിക്കൂലേ കേട്ടോ. അവരോടുക ഭക്ഷണം. ഇവരാരും പട്ടിണി, വീട്ടിൽ പട്ടിണിയായിട്ട് വന്നവരല്ല. പോന്ന പോക്കിൽ ഒരു പെണ്ണുങ്ങൾ കമിഴ്ന്നടിച്ചു വീഴുന്നു, അവരെ ചവിട്ടി കുരട്ടി പോയി. കാരണം അവരെ ചവിട്ടാതിരിക്കാൻ ഇവർക്ക് നിൽക്കാനാവില്ല, വേഗം ഇങ്ങനെ തള്ളാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ അധ്യാപകർ ബിരിയാണി കഴിക്കുന്നു, പക്ഷെ ബിരിയാണി എന്ന് പറഞ്ഞ കഥ, സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കഥ വായിച്ചവർ വളരെ അപൂർവമാണ്. ബിരിയാണി നെയ്പ്പായസം ഓണത്തിനും വിഷുവിനും കഴിക്കുന്നു, പക്ഷേ മാധവിക്കുട്ടിയുടെ, കമലാസുരയ്യയുടെ നെയ്പ്പായസം കണ്ടവരെത്ര ചോദിച്ചാൽ വളരെ വിരളമാണ്.
പൂവമ്പഴം പല വിധത്തിൽ കഴിക്കുന്നു. പക്ഷേ കാരൂരിന്റെ പൂവമ്പഴമോ ബഷീറിന്റെ പൂവമ്പഴമോ കഴിച്ചവർ വളരെ ചുരുക്കമാണ്. ഇപ്പൊ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ വലിയൊരു വിപ്ലവം നടക്കുന്നത് എല്ലാ വാർഡിലും വായനശാലകൾ തുടങ്ങിയത്, ഭയങ്കരമായ പുസ്തകങ്ങൾ വിൽപ്പന നടക്കുന്നു. പക്ഷേ ആ പുസ്തകങ്ങൾ അലമാരകൾക്കുള്ളിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. വായനശാലയിൽ പോയാൽ ആ വായനശാലയിലെ അലമാരകൾ ഒഴിഞ്ഞുകിടക്കുന്നത് കാണുമ്പോഴാണ് ഞാൻ സന്തോഷിക്കുക. കാരണം ആ പുസ്തകങ്ങളെല്ലാം ആളുകളുടെ കയ്യിലാണല്ലോ. എന്നാൽ ഇപ്പോൾ വായനശാലയിലെല്ലാം ആര് ചെന്നാലും വായനശാല കമ്മിറ്റിക്കാർ കൂട്ടിക്കൊണ്ടുപോയി ഈ നിറഞ്ഞു നടക്കുന്ന പുസ്തകങ്ങളെ കാണിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവുന്ന അവരെ ധാരണ. അത് കാണുമ്പോൾ എനിക്ക് അശ്രീകരമായിട്ടാ തോന്നുന്നു. ഈ പുസ്തകങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, നിറഞ്ഞു നിൽക്കുകയാണ് അനാഗ്രാത കുസുമങ്ങളായി. കഴിഞ്ഞ ദിവസം കേദാമോദരന്റെ ഇന്ത്യയുടെ ആത്മാവ് എന്ന പുസ്തകത്തെ കുറിച്ച് കണ്ണൂർ എൻ ഇ ബാലറാം ലൈബ്രറി ഒരു ചർച്ച സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു, കേദാമോദരന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച പരിപാടി. അപ്പൊ ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്താണ് ഇന്ത്യയുടെ ആത്മാവ് വായിച്ചത്. അപ്പൊ അതൊന്നുകൂടി വായിക്കണം. അത് വായിക്കാൻ വേണ്ടി ഞാൻ എന്റെ നാട്ടിലെ ഗാന്ധി സ്മാരക വായനശാലയിൽ പോയി ചോദിച്ചു, ഉണ്ടോ പുസ്തകം ഉണ്ടോ എന്ന് പറഞ്ഞ് എടുത്തു തന്ന്. അപ്പൊ ആ പുസ്തകം അവിടെ വാങ്ങിക്കൊണ്ടുപോയി വെച്ചിട്ട് ഏതാണ്ട് ഒരു 40-45 കൊല്ലായി ഈ പുസ്തകം, പഴയ പുസ്തകം. ഈ പുസ്തകം ഞാൻ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വായിക്കുമ്പോഴാണ് രസകരമായൊരു കാര്യം മനസ്സിലായത്. ഈ പുസ്തകം ബൈൻഡ് ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോൾ ഈ വക്ക് മുറിയാണ്ട് കൂട്ടിപ്പറ്റിയിട്ടുണ്ടാവും, മിക്ക പേജുകളും കൂട്ടിപ്പറ്റിയിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഈ 45 കൊല്ലമായിട്ട് ഒരു മനുഷ്യൻ ആ പുസ്തകം വായിച്ചിട്ടില്ല. ആദ്യം ആ പുസ്തകം വാങ്ങിയ ശേഷം ഇന്ത്യയുടെ ആത്മാവ് വായിച്ച കുറെ ആളുണ്ടാവും, പക്ഷെ ഈ ഒറ്റൊരു പുസ്തകം ആദ്യമായിട്ട് വായിക്കുന്ന ആള് ഞാൻ 45 കൊല്ലത്തിന് ശേഷം.